നമസ്തേ. ജീവിതത്തിലെ ഓരോ അനുഭവങ്ങളാണ് ഓരോരുത്തരെയും വിശ്വാസികളും അവിശ്വാസികളുമാക്കുന്നത്. തങ്ങൾക്കു ലഭിച്ച അനുഭവങ്ങളെ വിശ്വാസത്തിൻ്റെ കണ്ണിലൂടെ കാണുന്നവർക്കും അല്ലാത്തവർക്കും പറയുവാൻ അവരുടേതായ കാരണങ്ങൾ കാണും. എന്നാൽ ചില ക്ഷേത്രങ്ങളുടെ കഥ കേൾക്കുമ്പോൾ ഇത്തരം കാര്യങ്ങൾ വിശ്വസിക്കാതെ തരമില്ലെന്നായി വരും. അപേക്ഷിക്കുന്ന ഏതൊരു കാര്യവും സാധിച്ചു കിട്ടുന്ന ക്ഷേത്രങ്ങളെ വിശ്വസിക്കുമ്പോൾ പ്രാർത്ഥനകളും വിശ്വാസങ്ങളും ജീവിതത്തിൻ്റെ ഭാഗമായി മാറുന്നു. ഇതാ നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകുന്ന ചില ക്ഷേത്രങ്ങളെ നമുക്ക് പരിചയപ്പെടാം. എത്ര കൊടിയ പാമ്പു വിഷമാണെങ്കിലും ഏതെല്ലാം ആശുപത്രികൾ കൈവിട്ടതാണെങ്കിലും പത്തനംതിട്ടയിലെ അച്ചൻകോവിൽ ക്ഷേത്രത്തിലേക്ക് പോയാൽ രക്ഷപ്പെടുമെന്നാണ് വിശ്വാസം. വിഷഹാരിയായ ഇവിടുത്തെ അയ്യപ്പ ശാസ്താവിൻ്റെ വലതു കൈയിൽ എപ്പോഴും ചന്ദനം അരച്ചു വെച്ചിരിക്കും. വിഷം തീണ്ടിയെത്തുന്നവർ അമ്പലത്തിലെ കിഴക്കേ നടയിലെ മണിയടിച്ച് ഏതു പാതിരാത്രിയിലും ചികിത്സാ സഹായം ചോദിക്കാം എന്നാണ് വിശ്വാസം. ഇതിനും കൂടിയായി രണ്ടു ശാന്തിക്കാരാണ് ക്ഷേത്രത്തിലുള്ളത്. വിഷം തീണ്ടി ആളെത്തിയാൽ സമയം പോലും നോക്കാതെ കുളിച്ച് നട തുറന്ന് ശാന്തിക്കാരൻ ശാസ്താവിൻ്റെ കയ്യിൽ നിന്നും ചന്ദനമെടുത്ത് തീർത്ഥത്തിൽ ചാലിച്ചു കൊടുക്കും. പിന്നീട് വിഷമിറങ്ങി സുഖമാകുന്നതുവരെ ഇവിടെ കഠിനമായ പഥ്യങ്ങളോടെയും നിഷ്ഠകളോടെയും ചികിത്സ തുടരാം. ചിലന്തി വിഷ ചികിത്സയ്ക്ക് പേരുകേട്ട ക്ഷേത്രമാണ് പത്തനംതിട്ട കൊടുമൺ പള്ളിയറക്കാവ് ദേവീക്ഷേത്രം. അവിശ്വാസികളെ പോലും വിശ്വാസികളാക്കുന്ന ഒരിടമെന്നും ഈ ക്ഷേത്രത്തെ വിശേഷിപ്പിക്കാം. എത്ര വലിയ ചിലന്തി വിഷം ശരീരത്തിൽ കയറിയാലും ഇവിടെ എത്തി പ്രാർത്ഥിച്ചാൽ അത് ശരീരത്തിൽ നിന്നിറങ്ങും എന്നാണ് വിശ്വാസം. ചിലന്തി വിഷമേറ്റാൽ ആദ്യം ഇവിടെ എത്തി പള്ളിയറക്കാവിലമേ കുളിച്ച് തൊഴുത് മലർനിവേദ്യം നടത്തണം. ഇതോടൊപ്പം കിട്ടുന്ന ജപിച്ച ഭസ്മം ശരീരത്തിൽ ലേപനവും ചെയ്യണം. ഇതിനോളം തന്നെ പ്രാധാന്യം ഈ ക്ഷേത്രത്തിലെ കിണറ്റിലെ വെള്ളത്തിനുമുണ്ട്. പത്തനംതിട്ടയിലെ കൊടുമണ്ണിന് സമീപം പള്ളിയറക്കാവ് എന്ന സ്ഥലത്താണ് ചിലന്തി അമ്പലം സ്ഥിതി ചെയ്യുന്നത്. അടൂരിൽ നിന്നും 10 കിലോമീറ്ററും പത്തനംതിട്ടയിൽ നിന്നും 11 കിലോമീറ്ററുമാണ് ഇവിടേക്കുള്ള ദൂരം. ഏതൊക്കെ ആശുപത്രികളിൽ പോയിട്ടും പറ്റാവുന്നിടത്തോളം ചികിത്സകൾ നടത്തിയിട്ടും രോഗം മാറുന്നില്ലെങ്കിൽ ഒരു ക്ഷേത്രമുണ്ട്, തിരുനാഗൻകുളങ്ങര ക്ഷേത്രം. മാറാരോഗങ്ങൾ ഇവിടെ എത്തി പ്രാർത്ഥിച്ചാൽ വിട്ടുപോകുമെന്നാണ് വിശ്വാസം. കിടക്കയിൽ നിന്നും എണീക്കുവാൻ സാധിക്കാത്തവരും ശരീരം തളർന്നവരുമൊക്കെ ഇവിടെ എത്തി പ്രാർത്ഥനയുടെ ശക്തി കൊണ്ട് എണീറ്റതിൻ്റെ പല കഥയും ഇവിടെ വിശ്വാസികൾക്ക് പറയുവാനുണ്ട്. ചൂടുകാലങ്ങളിൽ വില്ലനായി വരുന്ന വൈറസ് രോഗമായ ചിക്കൻ പോക്സ് പിടിപെട്ടാൽ പിന്നെ ഭേദമാകുന്നത് വരെ കാത്തിരിക്കുകയേ നിവൃത്തിയുള്ളൂ. എന്നാൽ അങ്ങനെ വിഷമിക്കേണ്ട കാര്യമില്ല. ഇനി തിരുവനന്തപുരത്തെ വെള്ളായണി ക്ഷേത്രത്തിൽ നിന്നും ലഭിക്കുന്ന ചാത്തുപൊടി ഉപയോഗിച്ചാൽ ചിക്കൻ പോക്സിൽ നിന്നും എളുപ്പം ഭേദപ്പെടാമെന്നൊരു വിശ്വാസമുണ്ട്. കയ്യിൽ എന്തൊക്കെ ഉണ്ടെങ്കിലും അത് പണമായാലും ജോലിയായാലും മനസ്സമാധാനമില്ലെങ്കിൽ കാര്യമില്ല. പല കാരണങ്ങളാലും മനസ്സമാധാനം നഷ്ടപ്പെടാം. ഇന്നതൊരു രോഗാവസ്ഥ കൂടിയാണ്. നഷ്ടപ്പെട്ട മനസ്സമാധാനം തിരിച്ചു കിട്ടുവാനായി പോകുവാൻ പറ്റിയ ക്ഷേത്രമാണ് ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രം. പുണ്യപുരാതന ക്ഷേത്രങ്ങളിലൊന്നായ ഇവിടെ ഒരേ ശ്രീകോവിലിൽ പരസ്പരം അഭിമുഖമായാണ് ശിവനെയും പാർവതിയെയും പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അർത്ഥനാരീശ്വര സങ്കല്പത്തിലുള്ള ഇവിടുത്തെ പ്രതിഷ്ഠ അപൂർവം കൂടിയാണ്. ദേവി രജസ്വലയാകുന്ന തൃപ്പൂതോത്സവം ഇവിടുത്തെ ഏറ്റവും പ്രത്യേകതയുള്ള ആഘോഷം കൂടിയാണ്. ചില ആഗ്രഹങ്ങൾ ഒരിക്കലും നടക്കില്ല എന്ന് കരുതി മാറ്റിവെച്ചിട്ടില്ലേ? അത് നടത്തിച്ചു തരുവാൻ ഒരു ക്ഷേത്രമുണ്ട്. മനസ്സൊന്നൊന്നു വിളിക്കുന്ന വിളി ഒരിക്കലും ഉപേക്ഷിക്കില്ലാത്ത മലയാളപ്പുഴയമ്മ. പത്തനംതിട്ട ജില്ലയിലെ പുണ്യപുരാതനമായ ക്ഷേത്രങ്ങളിലൊന്നാണ് ആദിപരാശക്തിയായ ഭദ്രകാളിയെ ആരാധിക്കുന്ന മലയാളപ്പുഴ ദേവീക്ഷേത്രം. ദാരികവധത്തിനു ശേഷം രൗദ്രഭാവത്തിലുള്ള ദേവിയെയാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അമ്മയുടെ അടുത്തെത്തി പ്രാർത്ഥിച്ചാൽ നമ്മുടെ എന്താഗ്രഹവും സഫലമാകുമത്രേ. കൂടാതെ ശത്രുക്കളിൽ നിന്നും രക്ഷ നേടുവാനും വിവാഹം തടസ്സങ്ങളില്ലാതെ നടക്കുവാനും ജോലി തടസ്സം മാറുവാനുമെല്ലാം ഇവിടെ വിശ്വാസികൾ പ്രാർത്ഥിക്കുവാനെത്തുന്നു. ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷങ്ങളിലൊന്ന് ദാമ്പത്യ വിജയം തന്നെയാണ്. അത് വിജയിച്ചാൽ തന്നെ ജീവിതം പകുതി വിജയിച്ചു എന്ന് തന്നെ കരുതാം. ചേര രാജാക്കന്മാരുടെ കുടുംബക്ഷേത്രം എന്നറിയപ്പെടുന്ന തിരുവഞ്ചിക്കുളം ക്ഷേത്രത്തിലെത്തി പ്രാർത്ഥിച്ചാൽ ദാമ്പത്യ വിജയം ഉറപ്പാണെന്നാണ് വിശ്വാസം. കേരളത്തിൽ ഏറ്റവും അധികം ഉപദേവതമാരുള്ള ക്ഷേത്രമെന്ന ബഹുമതിയും തിരുവഞ്ചിക്കുളം ശിവക്ഷേത്രത്തിനാണ് ഉള്ളത്. ഗോപുരം തേവർ, ദക്ഷിണാമൂർത്തി, പശുപതി, നടക്കൽ ശിവൻ, സന്ധ്യാവേള ശിവൻ, പള്ളിയറ ശിവൻ, ഉണ്ണിത്തേവർ, കൊന്നക്കൽ തേവർ എന്നീ വിവിധ ഭാഗങ്ങളിൽ ശിവന്റെ ഉപപ്രതിഷ്ഠകൾ ഉണ്ട്. രക്ഷസും ഗംഗയും അടക്കം 25-ലധികം ഉപദേവതകളാണ് ഈ ക്ഷേത്രത്തിനുള്ളത്. വിവാഹം നടക്കാത്ത പെൺകുട്ടികൾ ഇവിടെ എത്തി പ്രാർത്ഥിക്കുന്നതും വിവാഹിതരായവർ ദീർഘമാംഗല്യത്തിനായി ഇവിടെ എത്തുന്നതും സ്ഥിരം കാഴ്ചയാണ്. ഗർഭരക്ഷയ്ക്കും പ്രസവത്തിനും ആശുപത്രികളെക്കാൾ വിശ്വസിക്കുന്ന ഒരു ക്ഷേത്രമുണ്ട്. ഗർഭിണികൾക്കും അവരുടെ ഉദരത്തിലെ കുഞ്ഞിനും രക്ഷ നൽകുന്ന വൈദ്യശാസ്ത്രത്തെ പോലും അമ്പരിപ്പിക്കുന്ന വിധത്തിൽ ആളുകൾ എത്തിച്ചേരുന്ന അമ്മൂമ്മക്കാവ് ആലപ്പുഴ ജില്ലയിലെ മാവേലിക്കരയ്ക്കടുത്ത് മാലിന്മേൽ ഭഗവതി ക്ഷേത്രത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഗർഭകാലത്ത് ഇവിടെ എത്തുന്ന സ്ത്രീകൾ ദേവിക്കും അമ്മൂമ്മയ്ക്കും വഴിപാടുകൾ സമർപ്പിക്കുകയാണ് ആദ്യം ചെയ്യുക. പിന്നീട് അമ്മൂമ്മക്കാവിൽ നിന്നും ഒരു കല്ലെടുത്ത് സൂക്ഷിക്കും. ഗർഭകാലം മുഴുവനും ഈ കല്ല് ഒരു സുരക്ഷാ കവചമായി കയ്യിൽ കരുതണം എന്നാണ് വിശ്വസിക്കുന്നത്. ഇത് സൂക്ഷിക്കുന്നത് ഉദരത്തിലുള്ള ശിശുവിനും അമ്മയ്ക്കും പിന്നീട് സുഖപ്രസവത്തിനും സഹായിക്കുമെന്നാണ് വിശ്വാസം. വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്.